മുക്കാൽക്കായിട്ട് ബിഫോർ ഡാൻസ് കോമ്പറ്റീഷൻ ഒന്നുമല്ല, തൊഴിലുറപ്പാ. ഇന്ന് ഔസപ്പച്ചന്റെ വീട്ടിലാണ് പണി. ഇന്ന് ഔസപ്പച്ചേട്ടന്റെ വീട്ടിലാ പണി. എന്നാ പച്ച വെള്ളം കിട്ടത്തില്ല. അതിനൊക്കെ നമ്മുടെ കുര്യച്ചായന്റെ വീട്. ചക്കക്ക് ചക്ക, പുഴുക്കിന് പുഴുക്ക്, ചായക്ക് ചായ, പണിയെടുക്കാനേ സമയമില്ല. അത് നമ്മളിവിടെ പണിയെടുത്തിട്ടുള്ളത്. അയ്യോ, ഓമനയുടെ കെട്ടിയ പണിക്ക് പോയെന്നേ. ഓമനയുടെ കെട്ടിയ പണിക്ക് പോയ ഓമൻ എന്തിനാ വരാതിരിക്കുന്നേ? അതിലേക്ക് അവളെ ഇട്ടിരിക്കുന്ന ഷർട്ട് അവള് ഭർത്താവ് ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവള് വരാൻ. ഇതിപ്പോ ഒന്നും രണ്ടും തവണയല്ല, 4-5 ദിവസമായി. ഇങ്ങനെ പോയാൽ ഞാനിത് പഞ്ചായത്ത് കംപ്ലൈന്റ് ചെയ്യും. ഓമനിക്ക് ഫുൾ കൈ ഷർട്ട് ഇട്ടില്ലെങ്കിൽ ചൊറിയണ പിടിക്കുമ്പോൾ. എല്ലാരും ഒന്നിങ്ങി വന്നേ. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് എല്ലാവരും സുധാകരന്റെ റേഷൻ കടയിൽ എത്തണം. എന്തിനാ? സുധാകരൻ ഉണക്കിട്ട് കൊടുക്കുന്നുണ്ട്. സുധാകരൻ എന്തോ ഉണക്കിട്ട് കൊടുക്കുന്നു? ഉണക്കിട്ട് കൊടുക്കുന്നു എന്നല്ല, ഉണക്കിട്ട് കൊടുക്കുന്നു. ഉണക്കിട്ട് കൊടുക്കുന്നു. എല്ലാവരും ഒന്ന് നിന്നെ. പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ മണ്ടയില്ലാത്ത തെങ്ങിൻ ചോട് കളിച്ച് എന്റെ മാനം കളയരുത്. പിന്നെ രമണി, എവിടെ ചെന്നാലും ഈ അടുക്കള ചുറ്റിപ്പറ്റിയുള്ള നിന്റെ നിൽപ്പുണ്ടല്ലോ, അത് ഇന്നത്തോടെ അവസാനിപ്പിച്ചേക്കണം. എന്താണെന്നറിയില്ല. അടുക്കളയിൽ ഏതടുക്കളയിൽ ചെന്നാലും ഒരു മീനിന്റെ മണം വന്നാൽ അവിടെ നിന്ന് പോകും. അല്ല, ഇവിടെ ആരും ഇല്ലേ? ചേച്ചി, തൊഴിലുറപ്പിന്റെ ആൾക്കാരാണോ? ചേച്ചി, ഇന്നലെ പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞായിരുന്നു നിങ്ങൾ ഇന്ന് വരുന്നു. അത് ആ കാണുന്നതാണ് കട. അവിടെ പോയി വെട്ടിക്കാം. ചേച്ചി കുറച്ച് വെള്ളം തരുമോ കുടിക്കാൻ? എന്താ കുറച്ച് കഞ്ഞിവെള്ളം ഇട്ടോ ചേച്ചി? ഉണ്ടെങ്കിൽ 2 വറ്റും കൂടി ഇട്ടോളൂ. എന്നാലേ അതിൽ ലേശം അച്ചാറും കൂടി ഒഴിച്ച് കലക്കി അങ്ങ് എടുത്തോ. അല്ല, നിങ്ങൾ തിന്നാനാണോ വന്നത് അതോ കാട് വെട്ടി തെളിക്കാനോ? എന്താണ് ഏരിയസ് ഇത്? എല്ലാം കൂടി തൊഴിലുറപ്പിന്റെ മാനം കളി. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്താൽ മതി ചേച്ചി. എന്നാ ഞാൻ ടാങ്ക് ഇറക്കി കൊണ്ടുവരാം. അയ്യോ, ടാങ്കിലൊന്നും വേണ്ട ചേച്ചി, ചെറിയ പാത്രത്തിൽ മതി. അയ്യോ, കഷ്ടം. പ്രധാനമന്ത്രിക്ക് മീതേ ഉള്ളൂന്ന്. പുതിയതോ? എന്ത് കമ്മൽ? പുതിയതാ. ഓടിവാ, പുതിയ കമ്മൽ. അയ്യോ, എത്ര പവനാ? 2 പവനാ. അയ്യോ, ഇതിന്റെ ഡിസൈൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഡിസൈൻ. നിങ്ങൾ എന്താണ് കാട്ടണത്? മര്യാദക്ക് പണിയെടുക്കാൻ പറ പിള്ളേരോട്. ചേച്ചി, ഇത്തവണ കൂടി ഒന്ന് മാപ്പാക്കണം. പോയി പണിയെടുക്കും. ചേച്ചി, ഒരു കൈക്കോട്ടുണ്ടോ? കൈക്കോട്ട് ഉണ്ട്, നോക്കാം. ചേച്ചി ഒരു പിക്കാസ് എടുത്തോ. ചേച്ചി ഒരു അരിവാളും കൂടി. അല്ല, പിന്നെ എന്ത് കാണാനാണ് ഇങ്ങോട്ട് വന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാ ഉള്ളത്? ഞങ്ങളുടെ കയ്യിൽ പൗഡർ, ചീർപ്പ്, സോപ്പ്, ചീപ്പ്, പൗഡർ, കണ്ണാടി. നിങ്ങൾ ഫാഷന്മാരോട് കാണിക്കാനാണോ അതോ പണിയെടുക്കാനാണോ ഇങ്ങോട്ട് വന്നേ? ഏടിയാസേ, ഇങ്ങനെയാണ് കഥ പോണതെങ്കിൽ നാളെ രാവിലെ പോയി ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്തിരിക്കും. ചേച്ചി ഇത്തവണത്തേക്കും കൂടി ഒന്ന് മാപ്പാക്കണം. എന്തേത് എല്ലാരും കൂടി തൊഴിലുറപ്പിന്റെ മാനം കളി. ഒന്ന് പോയി പണിയെടുത്തേ. പുതിയതാണോ ഈ സാരി? പുതിയത് നിങ്ങൾ എന്താ ചോദിക്കാതെ വിചാരിച്ചിരിക്കും. പുതിയ സാരി 5000 രൂപയാ. എന്റെ കെട്ടിയാൻ സർപ്രൈസ് ഗിഫ്റ്റ് തന്നതാ. എത്ര പേരുണ്ട് വീട്ടില്? 2 പേര്, ഞാനും എന്റെ മോളും. അപ്പൊ അധികം മെച്ചം കാണുമല്ലേ? എന്നാ ഞങ്ങൾക്ക് ഉച്ചക്ക് തന്നോളൂ, ഞങ്ങൾ കഴിച്ചോളാം. നാണമില്ലടി നീ കഞ്ഞിയുടെ വീട്ടിൽ പോയി മീൻ കറിക്കൊക്കെ ചോദിക്കാൻ? ചോദിക്കുമ്പോ കുറച്ച് മീൻ പൊരിച്ചതൊക്കെ എന്നാ ഞങ്ങൾക്ക് മീൻ പൊരിച്ചതും കൂടി തന്നോളൂ. എന്നാ അയ്യടാ, എന്നാലൊരു വാഴയില വെട്ടി അതിലിട്ട് ചോറ് ഉരുട്ടി തരട്ടെ. ഏഡിയസ് അവിടെ ഫോൺ വിളിച്ചോണ്ട് നടന്നോ? ഞാനിത് നാളെ രാവിലെ പോയി പഞ്ചായത്തിൽ പരാതി പറയും. ചേച്ചി ഇത്തവണത്തേക്ക് കൂടി ഒന്ന് മാപ്പാക്കണം. എല്ലാരും പോയി പണിയെടുത്ത് 1/2 മണിക്കൂർ കൊണ്ട് ഇവിടെ മൊത്തം വെട്ടി തെളിച്ചേക്കണം. ചേച്ചി ഇത്തവണത്തേക്കും കൂടി ഒന്ന് ക്ഷമിക്കണം. ഇത്തവണ കുറെ തവണയായി ഇത്. ചേച്ചി
കല്യാണം കഴിഞ്ഞതാണ് ആണ് കുട്ടികളുണ്ടാ പറഞ്ഞല്ലോ നേരത്തെ രണ്ടാളും ഉണ്ടെന്നോ ആണോ നിങ്ങളെ സുഖപ്പീരൊക്കെ നിങ്ങളുടെ ഏഡിയസിന്റെ അടുത്ത് മതി ഏഡിയസ് മര്യാദയ്ക്ക് ഇവരോട് പണിയെടുപ്പിച്ചോ പണിയെടുപ്പിച്ച് കൊല്ലും. അയ്യോ ഈ അടവൊന്നും ഇനി ഇവിടെ നടക്കില്ല. അപ്പൊ നമുക്ക് ഇനി മറ്റൊരു അടവട പാമ്പെടുത്തോ ബാൽ കൊടുത്തോട്ട് ബാൽ 1 2 3 4 ഞാനൊന്ന് നടന്നു വെറുക്കട്ടെ. എടിയേ നീ ഇന്നലത്തെ ഭ്രമണത്തിന്റെ കഥ പറഞ്ഞില്ല? സരളേ നമ്മള് പ്ലാസ്റ്റിക് പാമ്പിനെ എടുത്തില്ലായിരുന്നോ? എടുത്തായിരുന്നല്ലോ. ഇതാണ് ഒറിജിനൽ പാമ്പ്. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞി പെണ്ണെ കാണാൻ എന്നിട്ടേ നിന്നെ ചന്തം തോന്നും ഇന്നുവരെ വന്നില്ല എന്നിട്ടേ തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എന്റെ കൂടെ ചേർന്ന് നടക്കില്ലെന്നറിയാം.